9-ാം നൂറ്റാണ്ടിൽ കാർവേണി എന്ന ദേവദാസിയുടെ മകളായിരുന്നു അതീവ സുന്ദരിയായിരുന്ന അല്ലി. അഭൗമ സൗന്ദര്യത്തിനുടമയായ അല്ലിയെ ആരും മോഹിച്ചു പോയിരുന്നു. കൈലാസനാഥന്റെ പൂജാരിയായിരുന്ന നമ്പിയെ അവൾ സ്നേഹിച്ചു. കള്ളിയങ്കാട്ട് പെണ്ണു വളർന്നേ, കണ്ണും മെയ്യുണ്ട് ചേലിൽ തെളിഞ്ഞേ, ചോരച്ചുണ്ടുണ്ട് പാടിത്തെളിഞ്ഞേ, മാരൻ തേടിപ്പോണേ. ആദ്യം എതിർത്തെങ്കിലും കാർവേണി അല്ലിയെ നമ്പിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ധനമോഹിയും സ്ത്രീലമ്പടനുമായ നമ്പിയുടെ യഥാർത്ഥ സ്വഭാവം പതിയെ പതിയെ പുറത്തുവരികയും കാർവേണി നമ്പിയെ വീട്ടിന് പുറത്താക്കുകയും ചെയ്തു. ഗർഭിണിയായിരുന്ന അല്ലി ആനന്ദത്തോടെ നമ്പിയുടെ കൂടെ പോയി. കാടും മേടും കടന്ന് ക്ഷീണിതയായ അല്ലി നമ്പിയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങിപ്പോയി. മാരൻ തേറ്റയിൽ പെണ്ണ് വിടഞ്ഞേ, പെണ്ണിൻ ചങ്കെല്ലാം മാരൻ പിളർന്നേ, കള്ളിച്ചെടിയാകെ ചോര പാടർന്നേ, പെണ്ണ് മണ്ണടിഞ്ഞേ. നിങ്ങൾ മാത്രമാണ് സാക്ഷി, കള്ളിച്ചെടി നിങ്ങൾ മാത്രമാണ് സാക്ഷി, അല്ലിയെ തിരഞ്ഞു വന്ന അവളുടെ സഹോദരൻ അമ്പി സഹോദരിയുടെ മൃതദേഹം കണ്ടപ്പോൾ പാറയിൽ തലയിടിച്ച് ആത്മഹത്യ ചെയ്തു. കാലങ്ങൾ മാറി മറിഞ്ഞു. ചോള രാജാവിന്റെ മകളായി നീലനും നീലിയും പുനർജനിച്ചു. രാജ്യത്തിൽ കാണുന്ന ദുർമരണങ്ങൾ പുനർജന്മ സന്തതികളാണെന്ന് ജ്യോതിഷത്തിൽ പറയുകയും അവരെ പഞ്ചവൻ കാട്ടിലേക്ക് നാടുകടത്തുകയും ചെയ്തു. നീലി നാടിന്റെ പേടിസ്വപ്നമായി. പെണ്ണിൽ ഉയരല്ല പകയാണെന്നേ, തേറ്റച്ചിറി കാട്ടി അവൾ ചീറുന്നേ, ചതിയിൻ കഥമേലെ അവൾ വാഴുന്നേ, വീടും വിട്ടൊഴിഞ്ഞേ, വായാരം പാടി പെണ്ണും പോണേ, പോകും നാടെല്ലാം പൊയ്യാകുന്നേ, കാമപ്പേനായെ കൊണ്ടറിഞ്ഞേ, പെണ്ണുകൾ തുറന്നേ.